ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെന്നല്ല ഇപ്പൊ എല്ലായിടത്തും തന്നെ എല്ലാവരും അലട്ടുന്ന ഒരു മെയിൻ പ്രശ്നമാണ് മുടിപൊഴിച്ചില്. ഈ മുടിപൊഴിച്ചില് നമ്മൾ പലതരം എണ്ണകളൊക്കെ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ മെഡിസിൻ മെഡിക്കൽ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്, മുടി വെച്ച് പിടിപ്പിക്കാറുണ്ട്, അങ്ങനെ പലതരം കാര്യങ്ങളുണ്ട്. ആണുങ്ങൾക്കാണെങ്കിൽ ഇപ്പം പിഗ് പോലെ ഉണ്ട്. പക്ഷെങ്കിൽ പെൺപിള്ളേരുടെ കാര്യം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ട്രീറ്റ്മെന്റും ഇല്ലാതെ നമ്മുടെ കയ്യിൽ തന്നെയുള്ള ഒരു ഐഡിയ വെച്ചുകൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാമോ, ഇത് ഹെയർ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ചെയ്യാൻ പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്. ഫ്രണ്ട്, വളരെ ക്ലോസ് ഫ്രണ്ട് ആണ് എന്നോട് ഇതുപോലൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇതുപോലെ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഫ്രണ്ടിന് വേണ്ടി ഈ മുടി ഞാൻ ചെയ്യുന്നു. ഈ മുടി എന്ന് പറഞ്ഞാൽ എന്റെ വേറൊരു ഫ്രണ്ടിന്റെ മുടി തന്നെയാണ്. ഇതുകൊണ്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലെ ഇപ്പം അമ്മമാരാണ്, അവരുടെ പിള്ളേർക്കൊക്കെ പെട്ടെന്ന് നോക്കി നിൽക്കും മുടി വളരെ, അവരുടെ മുടി വെറുതെ വെട്ടിക്കണ്ടിച്ച് കളയാതെ കുറച്ച് ഒരുമാതിരി നല്ല നീളത്തിൽ, നിങ്ങൾക്ക് എത്രമാത്രം നീളം വേണമെന്നുണ്ടെങ്കിൽ ആ നീളം കണ്ടുകൊണ്ട് നന്നായിട്ട് മുറിച്ചെടുത്തിട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. ഇത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പോണം. നമ്മുടെ സാധാരണ മെഷീനില്, നമ്മുടെ തയ്യൽ മെഷീനിലാണ് ഇതെങ്ങനെ ചെയ്യുന്നു എന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആരും റെക്കഗ്നൈസ് ചെയ്യാറേ ഇല്ല. എന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ അവരെവിടെ എവിടെയാന്ന് എന്റെ മുടി തപ്പി നോക്കിയിട്ട് പോലും അവർക്ക് കണ്ടു കിട്ടാത്ത രീതിയിൽ അത്രമാത്രം ഫിനിഷിങ്ങിലാണ് ഇതെങ്ങനെ ചെയ്യുന്നു ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും അവസാനം വരെ ഈ വീഡിയോ കാണുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സ്റ്റെപ്പ് വൺ, നമ്മുടെ കയ്യിലിരിക്കുന്ന മുടി ഇതുപോലെ പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോഴേക്ക് ഇതിൽ നിന്നും കുഞ്ഞുമുറി മുടികളെല്ലാം താഴേക്ക് വീഴും. എന്നിട്ടും നിങ്ങൾക്ക് പോരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ചീകി കൊടുക്കുക. നമ്മുടെ ചീപ്പ് കൊണ്ട് ചെറുതായിട്ട് ചീകി കൊടുക്കുമ്പോൾ ഇതിനകത്തുനിന്നുള്ള കുഞ്ഞ് ഹെയർ താഴേക്ക് വീഴും കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള ഹെയർ ആണ് നമുക്ക് കയ്യിൽ വേണ്ട. നല്ല നീളമുള്ള ഒരേ ലെങ്തിലുള്ള ഹെയർ കിട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പൊ ഏകദേശം നമ്മുടെ ഹെയർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇതിനകത്തെ കുഞ്ഞുമുടികളൊക്കെ പോകുന്നു. ഓക്കെ, കേട്ടോ, ഇത്ര ഹെയർ ആണ് നമുക്ക് നല്ല ഹെയർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഏത് തരത്തിലുള്ള ടേപ്പും ഉപയോഗിക്കാം. ഞങ്ങൾ ഒരറ്റത്തുനിന്ന് ഇതിനെ ഒട്ടിച്ചു കൊടുത്തിട്ട് കണ്ടോ, ടേപ്പ് നമ്മൾ ഇങ്ങനെ എടുത്തു. ഓക്കെ, കണ്ടോ, നമ്മൾ ഇതിനെ ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇവർ അനങ്ങത്തില്ല, ഈ സൈഡിൽ നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ ഇവര് അനങ്ങത്തില്ല കണ്ടോ. അപ്പൊ ഞാൻ ചെയ്ത നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. രണ്ട് ടേപ്പ് നേരെ ഒട്ടിക്കുന്നു, ഓരോ ടൈപ്പ് ചെയ്തും സൈഡിൽ ഒട്ടിക്കുന്നു. ഈ ഭാഗം സ്റ്റിക്ക് ചെയ്യുക കണ്ടോ, ഒട്ടുന്ന കണ്ടോ. അപ്പൊ നമ്മുടെ മുടി അതിൽ ഒട്ടിക്കോളും. അതുവരെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇനി നമ്മുടെ മുടി എടുക്കുന്നു, ഇനി നമ്മുടെ മുടി എടുക്കുന്നു. ഒത്തിരി ചുരുണ്ട മുടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഈ മുടി ഞാൻ ഇതിലേക്ക് വെച്ച് നിരത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഒന്നുകിൽ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം, ഒരു ഹെയർ സ്പ്രേ വല്ല വരയ്ക്കും നല്ലത്. അപ്പൊ ഇതൊന്ന് ഒട്ടി നിൽക്കുകയും ചെയ്യും, ഇച്ചിരുന്ന് സ്റ്റിഫായിട്ട് നിൽക്കും, ആരും അങ്ങനെ ഓടിപ്പോകത്തില്ല. അവിടെ ഞാനൊരു ചെറുതായിട്ടൊന്ന് ഹെയർ സ്പ്രേ ഇതിന്റെ മേളിലേക്ക് ഈ തുമ്പത്ത് മാത്രം ഒന്ന് അപ്ലൈ ചെയ്യാൻ പോവാം. ഓക്കെ, ഓക്കെ, കണ്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിന്റെ മുകളിലേക്ക് ഇച്ചിരി ഉണങ്ങിക്കോട്ടെ. ഫ്ലിപ്പ് ചെയ്ത് എങ്ങനെയാണോ അങ്ങനെ തന്നെ മേളിലേക്ക് ടേപ്പ് ഒട്ടിക്കാൻ പോവാണ്. ഇപ്പം രണ്ട് സൈഡ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നോക്ക, നിങ്ങൾക്ക് കാണാമോ ഇൻ ബിറ്റ്വീൻ നല്ല ഈ രണ്ട് ടേപ്പിനെയും ഇടയ്ക്കായിട്ട് കാണുന്ന പാർട്ടില്ലേ, അതിലൂടെയാണ് നമ്മൾ ഇനി തയ്ക്കാൻ പോകുന്നത്. നമ്മുടെ മെഷീനിൽ ഇനി ഇത് തയ്ക്കാൻ പോണ, അതാണ് ഇനി അടുത്ത പ്രോസസ്സ്. ഞാന് ഇതുവരെ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ ടേപ്പ് ഒട്ടിക്കുന്നു, അതിന്റെ മുകളിലേക്ക് മുടി വെക്കുന്നു, ശകലം സ്പ്രേ അടിച്ച് ഇതിനെ ഒന്ന് ചെറുതായിട്ട് ഫിറ്റ് ചെയ്യുന്നു, വീണ്ടും രണ്ട് ടേപ്പ് ഒട്ടിച്ച് നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഈ ഇടയിലൂടെ കാണുന്ന ഈ പാർട്സ് അതിലൂടെയാണ് നമ്മൾ ഇനി നമ്മുടെ നോർമൽ തയ്യൽ മെഷീൻ ഉപയോഗിച്ച് തയ്ച്ചെടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മെഷീനിലേക്ക് പോകാം. ഞാനിപ്പോ ചെയ്യാൻ പോകുന്നത് ഈ മെഷീനിലാണ്, ഈ ടയോട്ടയുടെ ഈ മെഷീനിലാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ഏത് തരത്തിലുള്ള മെഷീൻ വേണേലും നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ മെഷീനിൽ ഞാൻ ഈ ചെറിയ സ്റ്റിച്ചിങ്ങിലാണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പൊ നല്ല ടൈറ്റ് ആയിട്ട് അത് ഇരുന്നോളും. ഓക്കെ, കണ്ടോ, ഈ മിഡിലാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾ ഏത് മെഷീനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ചെറിയ കാണിയിൽ ചെയ്യുക, സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ
ഇതിൻ്റെ ഇട ഭാഗത്തൂടെയാണ് ഞാൻ തയ്ക്കാൻ പോകുന്നത്. ഓക്കെ, നടുക്കൂടെ തന്നെ അടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ചെട്ട് പ്രാവശ്യം ഞാൻ അടിച്ചു. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിനെ നന്നായിട്ടൊന്ന് മടക്കുക. ഇതുണ്ടോ അതെ, ഇങ്ങനെ മടക്കണം. ഇത് മടക്കിയ ശരിക്കും മടങ്ങത്തില്ലെന്ന് നിങ്ങൾക്കറിയാം, കാരണം നമ്മുടെ ഹെയർ അല്ലേ. ഓക്കെ, ഇനിയിപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒന്നുകിൽ നിങ്ങളുടെ അയൺ ഉപയോഗിക്കാം, അയൺ ബോക്സോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം. ചൂട് നോക്കിയിട്ട് ചെയ്യണേ, ഇത് നമ്മുടെ ഹെയർ ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈറ്റ്നർ ഉപയോഗിക്കാം. ഞാൻ ഇതിനു വേണ്ടി സ്ട്രൈറ്റ്നർ ഉപയോഗിക്കാൻ പോകും. അപ്പോഴത്തേക്ക് എനിക്ക് എളുപ്പമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മടങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് എന്നിട്ട്. ഓക്കെ, ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് കൂടെ കൊടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഇത് ഫിനിഷിങ് ആവും. ഓക്കെ, സ്ട്രൈറ്റ്നറും കൊണ്ട് ഇതിനെ നന്നായിട്ട് പിടിച്ച് കണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും മുടി നല്ല സോഫ്റ്റായിട്ട് വരും. നമ്മുടെ മുടി സ്ട്രൈറ്റ്നർ വരുമ്പോഴേ മുടി നന്നായിട്ട് അങ്ങ് സോഫ്റ്റ് ആയിക്കോളും. ഇത് വയ്ക്കേ കണ്ടോ, നന്നായിട്ട് മടങ്ങുന്ന കണ്ടോ, കണ്ടോ മുടി നന്നായിട്ട് മടങ്ങിയേ കണ്ടോ. ഇതുപോലെ മുഴുവനും ഇതുപോലെ തന്നെ ചെയ്തിട്ട് നമുക്കിനി സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഈ മടക്കിയ ഈ പാർട്ട് കൂടെ, ഈ കാണുന്ന ഈ പാർട്ട് കൂടെ നമ്മൾ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഒന്നുകൂടെ ഇതിനെ സെക്യൂർ ചെയ്യാൻ പോവാണ്. നമ്മുടെ പ്രോസസ്സ് മുഴുവൻ തീർന്നിരിക്കുന്നു. നമ്മളിനി ഈ ടേപ്പ് മുഴുവൻ പറിച്ചു കളയാൻ പോയി. ഇത് മുഴുവൻ പറിച്ചു കളഞ്ഞ, ചുമ്മാ ഇങ്ങനെ പറിച്ചു കളഞ്ഞാൽ മതി. ചിലപ്പോൾ നമ്മൾ ഹെയർ സ്പ്രേ ഉപയോഗിച്ചുകൊണ്ട് വരാൻ ഇച്ചിരി പാടായിരിക്കും, എന്നാൽ അത് പോകുന്നോളും, കാരണം ഇത് വെറും സ്റ്റിക്കി ടേപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി റെഡി ആയിട്ടുണ്ട്. തലയെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മുടിയാണിത്. ഇത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്ന റിസൾട്ടാണ്. അപ്പം നിങ്ങൾക്കിത് കാണാം, ഇത് നന്നായിട്ട് ഫിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് നോക്കുമ്പോഴേക്കും നിങ്ങൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഹെയർ കണ്ടോ, അതിനെ നിങ്ങൾ ഒരിക്കലും വെട്ടിക്കളയരുത്. നിങ്ങൾ ഓർക്കും, അയ്യോ ഇതിനി എന്നെ അടുക്കുന്നത് പൊങ്ങി നിൽക്കുന്നത്. ഈ ഭാഗത്താണ് നമ്മളിനി നമ്മുടെ കയ്യിലിരിക്കുന്ന ക്ലിപ്സ് പിടിപ്പിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇരിക്കുന്ന കൊണ്ട് മുടിക്ക് നല്ലൊരു പഫ്നെസ് അവിടെ കിട്ടുകയും ചെയ്യും, നല്ലൊരു ഉള്ളു തോന്നുകയും ചെയ്യും. അതുകൊണ്ട് അത് ഒരിക്കലും വെട്ടിക്കളയരുത്. അത് വെട്ടിക്കളഞ്ഞാൽ ചിലപ്പോൾ നൂല് മുടി ചിലപ്പോൾ ഊർന്ന് ഇതെന്ന് പോരാൻ പറ്റും. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് പോരില്ല, പക്ഷെങ്കിൽ ഇത് ഇരിക്കുന്നതായിരിക്കും ഏറ്റവും സെക്യൂർ. അപ്പോൾ നമ്മൾ ഇതിട്ട് മുടി ഇട്ട് ചീകിയാലോ, ഒന്നും ഒരു മുടി പോലും പൊഴിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ അവസ്ഥയാണ്. ഇതിൽ നിന്ന് സെക്യൂർ ആക്കാൻ വേണ്ടി ഈ അറ്റത്തും ഇതിൻ്റെ ബോത്ത് എൻഡ്സിൽ, ഈ എൻഡിലും അതുപോലെ തന്നെ ഈ എൻഡിലും നമുക്ക് സൂപ്പർ ഗ്ലൂവോ അങ്ങനെ എന്തെങ്കിലും ഗ്ലൂ വെച്ച് ഇത് ഒരു വിധത്തിലും കെട്ടഴിഞ്ഞു പോരാതിരിക്കാൻ വേണ്ടി, ഒന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടി ഇവിടെ രണ്ടറ്റത്തും മാത്രം ഇച്ചിരി സൂപ്പർ ഗ്ലൂ ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ കുറച്ചിട്ട് കൊടുക്കുന്നു, അതുപോലെ തന്നെ ഇവിടെയും കുറച്ച് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇത് ഒരിക്കലും ഇനി അഴിഞ്ഞു പോരത്തേയില്ല, കെട്ടഴിയൊന്നൊരു പേടിയേ വേണ്ട. നിങ്ങളിപ്പം ഈ ഹെയറിൻ്റെ രണ്ടറ്റത്ത് നമ്മൾ സൂപ്പർ ഗ്ലൂ ഇപ്പം ഒട്ടിച്ചിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാതെന്ന് ഉണങ്ങാൻ വേണ്ടി, പെട്ടെന്ന് ഉണങ്ങിക്കോളും. ഓക്കെ, ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇത് കണ്ടോ, ഈ ക്ലിപ്പാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത് കണ്ടോ. ഈ ക്ലിപ്പ് നിങ്ങൾക്ക് കടകളിൽ ഇത് വാങ്ങാൻ കിട്ടും, ഇങ്ങനത്തെ ക്ലിപ്പ്. എന്നിട്ട് നമുക്ക് നൂലും സൂചിയും ഉപയോഗിച്ച് ഇതിനെ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ പൊന്തി നിൽക്കുന്ന ഹെയർ കണ്ടല്ലോ, ആ പാർട്ടിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒരറ്റത്ത് ഇവിടെ വെക്കുന്നു കണ്ടോ, ഇതിന് ഓപ്പൺ ആയിട്ട് തന്നെ വെക്കുക. അപ്പോൾ ഓപ്പൺ ആയിട്ട് നോക്കുമ്പോഴേക്കും നമുക്ക് പിടിപ്പിക്കാൻ എളുപ്പമായിരിക്കും കണ്ടല്ലോ. ഇത് ഇങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കണം. നിങ്ങളുടെ മുടിയെ ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുന്നോ ആ ഒരു ഡയറക്ഷനിലേക്ക് ഇതിനെ വെക്കുക. ഇതിനെ നമ്മളിങ്ങനെ തയ്ച്ചു, ഇതിന് ഹോൾ ഉണ്ട് കേട്ടോ, 1, 2, 3, 4, 5, 6 ഹോൾ ഉണ്ട്. അതുകൂടാതെ ഇൻ ബിറ്റ്വീൻ ഈ പല്ലുകളുടെ ഇടയിൽ, ഈ ക്ലിപ്പിൻ്റെ പല്ലുകളുടെ ഇടയിലൂടെ നമുക്കിങ്ങനെ കോർത്തെടുത്ത് തയ്ക്കാം. അപ്പോൾ ഒരു വിധത്തിൽ ഇത് അഴിഞ്ഞു പോരത്തില്ല. ബ്ലാക്ക് നൂല് തന്നെ ഉപയോഗിക്കണം കേട്ടോ, അല്ലെങ്കിൽ കളറ് അറിയാലോ. ഈ ക്ലിപ്പ് ഒരിക്കലും നമ്മൾ ചെയ്യുമ്പോഴേക്ക് ഈ മുടിയുടെ മുകളിലോട്ട് വരരുത്, ഓൾവേസ് താഴെ തന്നെ നിൽക്കണം. ഒരു കാരണവശാലും ഇത് ഇതിൻ്റെ ഷാർപ്പ് എൻഡ് നമ്മുടെ മുടിയിലൂടെ കാണാൻ പറ്റത്തില്ല. ഇനി അത് വായിച്ചിട്ട് കണ്ടാൽ പോലും ബ്ലാക്ക് ആൻഡ് ഒരു വിധത്തിൽ റെക്കഗ്നൈസ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനത് ഈ മുടി നന്നായിട്ട് തയ്ച്ചതിന് ശേഷം നിങ്ങളെ കാണിച്ച പ്രൊസീജിയർ നിങ്ങൾ കണ്ടുവല്ലോ. അപ്പം തയ്ച്ചതിന് ശേഷം ഇതിലേക്ക് ക്ലിപ്പ് പിടിപ്പിച്ചേക്കുവാണ്. ഈ ലെങ്ത് അനുസരിച്ചിട്ട് 4 ക്ലിപ്പാണ് ബ്ലാക്ക് നൂല് വെച്ച് തയ്ച്ച് പിടിപ്പിച്ചേക്കുന്നത് കണ്ടല്ലോ. 4 ക്ലിപ്പ്, 1, 2, 3, 4 4 ക്ലിപ്പുണ്ട് തയ്ച്ച് പിടിപ്പിച്ചു കഴിഞ്ഞു. ഇത് ഇനി ഇത് എങ്ങനെയാണ് മുടിയിൽ ഫിറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏത് ഡയറക്ഷനിൽ പിടിപ്പിക്കാൻ പറ്റും, ഒന്നുകിൽ ബാക്കിലോട്ടോ, ഇനി ഇവിടെ മുടി ഹെയർ ഇല്ല, ക്രൗൺ ഭാഗത്ത് മുടി ഹെയർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പിടിപ്പിക്കാം,
ഒരെണ്ണം മാത്രമല്ല, നിങ്ങൾക്ക് ഇതുപോലത്തെ പലത് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ മുടി എത്രമാത്രം നിങ്ങൾക്ക് വേണം, എത്രമാത്രം തിക്നെസ് വേണം, അല്ലെ എത്രമാത്രം ലെങ്ത് വേണം, അത് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക നിങ്ങളുടെ മുടി. അതിനുശേഷം ഇത് ഫിറ്റ് ചെയ്ത് എത്രമാത്രം നല്ല ഹെയർ ഒന്നും അല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇനി ഈ ഹെയർ എത്രമാത്രം എന്റെ മുടിയിൽ വർക്കൗട്ട് ആവുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാന് ഈ ഹെയർ എങ്ങനെ കംപ്ലീറ്റ്ലി ഹെഡ് ഒട്ടും മുടി തീരെ കുറവുള്ളവർക്ക്, അല്ലെ നല്ല ഉള്ളു തോന്നിക്കണമെന്നുള്ളവർക്ക് നല്ല ഭംഗിയായിട്ട് മുടി മുഴുവൻ, തല മുഴുവൻ എങ്ങനെ ഈ ഹെയർ സെറ്റ് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ഈ മുടിയാകുമ്പോൾ നമ്മുടെ ഓൺ ഹെയർ ആകുമ്പോൾ നമുക്ക് കേൾ ചെയ്യുവോ സ്ട്രെയിറ്റ് ചെയ്യുവോ എങ്ങനെ വേണേലും ചെയ്യാം. ഇതെല്ലാം എന്ത് രീതിയിൽ വേണേലും ഇത് പറ്റുന്നതാണ് നമ്മുടെ മുടി ആകുമ്പോഴേക്ക്. അപ്പോൾ ഈ മുടി എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. അതിനുവേണ്ടി നമ്മുടെ കോംബ് എടുത്തതിന് ശേഷം ഒരു ഡിവിഷൻ എടുക്കുക. നിങ്ങളെ കാണിക്കാൻ വേണ്ടി എളുപ്പത്തിന് ഞാനൊരു സൈഡ് ചെയ്യാണ്. ഇതുപോലെ ഒരു ഡിവിഷൻ എടുക്കുക, ഒരു സ്ട്രെയിറ്റ് ഡിവിഷൻ കണ്ടോ. ഡിവിഷൻ എടുത്തതിന് ശേഷം ഹെയർ നിങ്ങൾക്ക് കാണാലോ, ഇതുണ്ട് ക്ലിപ്പ്. ഈ ക്ലിപ്പ് മുടിയാലോട്ട് ഞാൻ പിടിപ്പിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് വൺ ഇത് ഓപ്പൺ ചെയ്യണം ആദ്യം, കണ്ടോ എളുപ്പം. ഇതിന് ഓപ്പൺ ചെയ്തു കാണാമോ നിങ്ങൾക്ക്, കണ്ടോ ഇവിടെ ഒരു ഹെയർ ഞാൻ ക്ലിപ്പ് ചെയ്തു. ഡിവിഷൻ ചെയ്ത് കൊടുത്തിട്ടേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മറ്റേ മുടിയുടെ മുകളിലായിരിക്കും ഇരിക്കാൻ പോകുന്നത്. കണ്ടോ ഇതൊരു മുടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഞാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് കാണാവോ. നമുക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ തന്നെ മുടിക്ക് ആ ഒറ്റ ഒരു ചെറിയ ഒരു സ്ട്രിപ്പ് വെച്ചപ്പം തന്നെ എന്റെ മുടിയുടെ ഉള്ളു നോക്ക് എത്ര മാത്രം മാറ്റം വന്നു നോക്കി. സി അപ്പൊ നമ്മുടെ നാച്ചുറൽ ഹെയർ ആണ്. ആര് വന്നാലും ഈ മുടി ഒരു കാരണവശാലും കണ്ടുപിടിക്കത്തില്ല. ഇതിങ്ങനെ വകന്ന് നോക്കിയാൽ പോലും അവർക്ക് മനസ്സിലാവത്തില്ല, നിങ്ങൾക്ക് മാത്രം അറിയത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ വീട്ടിൽ ചെയ്യണം. നിങ്ങൾ ഒരുമാരിപ്പെട്ട എല്ലാവർക്കും തന്നെ വീട്ടിൽ മെഷീൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും ചെയ്യിക്കാൻ പറ്റും. ഇപ്പം അമ്മമാർക്കാണെങ്കിൽ പോലും മുടിക്ക് തീരെ ഉള്ളില്ല, നന്നിട്ട് കെട്ടി വെക്കണമെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നല്ല നീളമുള്ള ഹെയർ കൊണ്ട് ഇഷ്ടപ്പെട്ടത് ഇതാവുമ്പോൾ നിങ്ങൾക്ക് വാഷ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, സ്ട്രെയിറ്റ് ചെയ്യാം, കേൾ ചെയ്യാം, എനിത്തിങ് യു വോണ്ട് ടു. പക്ഷേങ്കിൽ ഇനി വരാൻ പോകുന്നൊരു വീഡിയോയിൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ഹെയർ മുഴുവൻ ഒരു ഫുൾ സെറ്റ് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് അതിനെ ആ ഒരു വീഡിയോ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പൊ ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും എനിക്കൊന്ന് ഞാനും ഒരു രണ്ടുമൂന്നെണ്ണം കൂടെ തലയെ ഫിറ്റ് ചെയ്യാൻ പോകണം. വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതുപോലെയുള്ള വളരെ വ്യത്യസ്തമായ വീഡിയോകൾ കാണുവാൻ തീർച്ചയായിട്ടും ഫേസ്ബുക്കിലാണെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബിൽ വരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളുടെ സഹകരണത്തിന് വളരെ വളരെ നന്ദി. കുറച്ചു പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസ് തീർച്ചയായും ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവും, അവരും ഇതറിയട്ടെ, അവർക്ക് ഇത് വളരെ പ്രയോജനമാകട്ടെ. ഇതുപോലെ ഹെയർ ഇല്ലാതെ എന്താ ചെയ്യുന്നതെന്ന് ഓർത്ത് മനസ്സ് വിഷമിച്ചിരിക്കുന്ന പലരും ഉണ്ടാവും, അവർക്കും ഈ വീഡിയോസ് വളരെ ഫലപ്രദമാവുന്ന തന്നെ ഞാൻ കരുതട്ടെ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും. Bye-bye.